ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു FS വ്ളോഗ്. എന്തെല്ലാവരും വിശേഷം? സുഖം എല്ലാവർക്കും. എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. നമുക്ക് നല്ലൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇത് സംഭവം നമ്മൾ തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ, വാങ്ങിയതല്ല. തോട്ടിൽ നിന്ന് ചൂണ്ട വഴി പിടിച്ചെടുത്ത മീനാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നൊരു സൈസ് ആക്കിയാലോ. അപ്പം ഇന്നലെ രാത്രിയിലൊക്കെ വരുമ്പോഴായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ രാത്രി 11 മണിയായപ്പോൾ ഞാൻ കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. അച്ഛന് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പം നമുക്ക് കുറേ നമ്മൾ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തിനായാലും കമൻ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നല്ല ലെങ്ത്തും ഉണ്ട്, പോരാത്ത നല്ല വഴുവഴുപ്പുണ്ട്. ഇതെന്താ മീൻ എനിക്കറിയില്ല. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമുക്ക് നന്നായും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കണ്ടാലോ. അപ്പോൾ അത് മാക്സിമം വൃത്തിക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇത് കട്ട് ചെയ്യുന്ന സമയത്ത്. കാരണം ഞാൻ പറയാൻ നല്ല വഴുവഴുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും കട്ട് ചെയ്യാനും കൂടി കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതിന് നമുക്കിതൊന്ന് കുറച്ച് കറി വെക്കാനും കുറച്ച് പൊരിക്കാനും ആക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ വാല്, തല, അങ്ങനത്തെ ഓരോ ഭാഗങ്ങൾ ഞാൻ കറിക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ബാക്കി നല്ല കഷ്ണം നോക്കിയാണ്ട് കുറച്ച് പൊരിക്കണമുണ്ട്. അതിലെ നല്ല കൊഴുപ്പുണ്ടായിരുന്നുണ്ട്. എന്ത് മീനാണെന്നറിയില്ല. ആർക്ക് ഈ മീൻ എന്താണെന്ന് കണ്ടിട്ട് മനസ്സിലായിക്കാണ്ട് എന്ന് കമൻറ്റ് അറിയിക്കട്ടോ. വാളമീനല്ല, കാരണം വാളമീൻ ഇത്ര കൊഴുപ്പുണ്ടാവില്ല. കറി വെക്കാനും പൊരിക്കാനും മതിയുണ്ട്. ഇത് കറി വെക്കാനും ഇത് പൊരിക്കാനും. കാരണം കറി വെച്ചവർ ആർക്കും വലിയ ഇഷ്ടമില്ല, പൊരിക്കാനായിട്ട് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമുക്കിതിന് ബാക്കി മസാലകൾ നോക്കാം. അപ്പോൾ അത് കറി വെക്കാണ്ട് ഒരുങ്ങാണ് കേട്ടോ. മൺചട്ടിയിലാണ് ഞാൻ കറി വെക്കുന്നത്. സാധാരണ വെക്കും പോലെ വാട്ടിയിട്ടല്ല വെക്കുന്നത്, കലക്കി നമ്മൾ നാടൻ സ്റ്റൈലായിട്ട് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി ചേർക്കുന്നു, സവാള, അതായത് ഒരു മീഡിയം സൈസ് സവാള ഉണ്ട് കേട്ടോ. പിന്നെ 2 തക്കാളി നന്നാക്കി അരിഞ്ഞെടുത്തത്. നിങ്ങൾക്ക് എത്ര വേണ്ട അനുസരിച്ച് എടുക്കേണ്ട. ഞാൻ കുറച്ച് മീനെ കറി വെക്കണുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേമാതിരി ഒരല്ലി പൊതിനൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കലപ്പിലെ സൗണ്ട് ഉണ്ട്. നമ്മളെ പാച്ചുട്ടിയാണ് കേട്ടോ, അവളിവിടെ കുക്കിങ്ങിൻ്റെ ടൈമായിട്ട് എത്തുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള പൊടികളൊക്കെ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാനത് മസാലക്കറി ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി കൂടുതൽ ഉപയോഗിക്കണം കേട്ടോ. മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. മുളക് പൊടി ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് മുളക് പൊടിൻ്റെ അളവ് കുറച്ച് മതി. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊരു ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടിയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഈ മുളക് പൊടി അത്യാവശ്യം എരിവുള്ളത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ച്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കൈ വെച്ചിട്ട് ഞവണ്ടി എടുക്കണം കേട്ടോ. അതായത് അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റ്. നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യാൻ കയ്യിലോ സ്പൂണോ ഉപയോഗിക്കുന്ന ഈ ടേസ്റ്റ് കിട്ടില്ല. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി കൈ വെച്ചതുപോലെ ഞവണ്ടി എടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ കാക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നത്, കറി വെക്കുന്നതാണ്. വാട്ടി വെക്കുന്നതിലൊക്കെ ഏറ്റവും ഇഷ്ടം കറി ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാനിവിടെ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് മീനൊന്ന് മസാല വെച്ചിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല വെച്ചെടുക്കാൻ എടുത്താൽ കേട്ടോ. ഞാൻ ഓവറായിട്ടൊരു സാധനം ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി 4 സാധനം വെച്ചിട്ടാണ് ഇത് കായം കൂട്ടുന്നത്. അപ്പോൾ ഇത് നന്നാക്കി കൈ വെച്ച് നന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. നന്നാക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ കേക്ക് വിത്തേച്ച് മീൻ ഓരോ പീസായിട്ട് എടുക്കുക. ഇതിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. കണ്ടോ, നല്ലതുപോലെ ഒന്ന് ഈ മസാല എല്ലായിടത്തേക്ക് ഒന്ന് എത്തിച്ചെടുക്കട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായി മസാല അതിൽ പിടിച്ചേക്കും. നല്ല കട്ടിയിൽ തന്നെ മസാല ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ മീനിനെ ചെയ്തെടുക്കുക. സിമ്പിളാണ്. നമുക്കത്
മസാല തേച്ചെടുക്കാനായിട്ടും. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇവിടെ തേച്ചെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു ഭാഗത്തൊരു മുറി എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാത്തിൻ്റെയും മുകളിൽ നാരങ്ങ ഇട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും നാരങ്ങൻ്റെ വെള്ളോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആ കൈ വെച്ചിരുന്നതുപോലെ ഒന്ന് വെള്ളോട്ടൊക്കെ ആക്കി വെച്ചാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ മസാല കംപ്ലീറ്റ് ടൈമിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എവിടേക്കും പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതവിടെ കുഴച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് പുളിവെള്ളം, വാളംപുളിൻ്റെ വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഞവണ്ടിയെടുത്ത വാളംപുളിൻ്റെ വെള്ളം ഒരു 2 ഗ്ലാസ്സിൻ്റെ അടുത്തുണ്ട്. വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു കേട്ടോ. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ബാക്കി നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഇനി വേണമെങ്കിൽ എത്ര വെള്ളം വേണ്ട വെച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എന്താണ് നമ്മൾ കയ്യിൽ മസാലയൊക്കെ ഒന്ന് നന്നായി ഞവണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തന്നെ കറി നന്നാക്കി കലക്കി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മീനൊന്ന് മസാല തേച്ചിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തേച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഓവറായിട്ടൊരു സാധനം ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി 4 സാധനം വെച്ചിട്ടാണ് ഇത് കായം കൂട്ടുന്നത്. അപ്പോൾ ഇത് നന്നാക്കി കൈ വെച്ച് നന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. നന്നാക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ കേക്ക് വെച്ചിട്ട് മീൻ ഓരോ പീസായിട്ട് എടുക്കുക. ഇതിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഉണ്ടോ നല്ലതുപോലെ ഒന്ന് ഈ മസാല എല്ലായിടത്തൊക്കെ ഒന്ന് എത്തിച്ചെടുക്കട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നന്നായി മസാല ഇതിൽ പിടിച്ചെടുക്കും. നല്ല കട്ടിയിൽ തന്നെ മസാല ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ മീനൊന്ന് ചെയ്തെടുക്കാം. സിമ്പിളാണ് നമുക്കത് മസാല തേച്ചെടുക്കാനായിട്ടും. എനിക്ക് വേണം ഇതിലോട്ട് പെരുംജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ അപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ മീനൊക്കെ ഇവിടെ തേച്ചെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു ഭാഗത്തൊരു മുറി എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാത്തിൻ്റെയും മുകളിൽ നാരങ്ങ ഇട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും നാരങ്ങൻ്റെ വെള്ളോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആ കൈ വെച്ചിരുന്നതുപോലെ വെള്ളോട്ടൊക്കെ ആക്കി വെട്ടാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ മസാല കംപ്ലീറ്റ് ടൈമിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എവിടേക്കും പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ലോട്ട് നമ്മൾ നാരങ്ങ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. നാരങ്ങൻ്റെ മീനും ഉപ്പും മുളകൊക്കെ നമ്മൾ മസാല കൂട്ടി വെച്ചുകൊണ്ട് തന്നെ വെച്ചപ്പോഴേക്കും നമ്മളെ കറി നല്ലതുപോലെ തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ തിളച്ചല്ലേ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഉപ്പിളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ചതിന് ശേഷം അതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, എങ്ങനെ ഇതിൻ്റെ വേവും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒരു ഇതിൽ വെച്ചതാട്ടോ. അതിന് നന്നാക്കി ഒന്ന് ഇളക്കിയിട്ടൊരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. കാരണം എനിക്ക് വേവ് ഉണ്ടാവും എന്നുള്ളൊരു ഇതിലാട്ടോ
എങ്ങനെയായാലും ഞാൻ പറഞ്ഞിരുന്നു വേവ് ഉണ്ടായിരുന്നോ ഇല്ല എന്നുള്ളത്. അപ്പോൾ മീനൊക്കെ ഇട്ട് റെഡിയാക്കി മൂടി വെച്ചിട്ടൊന്ന് 5 മിനിറ്റ് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കിയപ്പോൾ ഇതാണ് കറിൻ്റെ ഒരു പാവം. അപ്പോൾ ഒന്നും കൂടി വേവാനുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഒന്നും കൂടി അടച്ച് വെക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഞാൻ പാലിൽ എണ്ണ ഒഴിച്ച് മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടാണ് 15 മിനിറ്റ് ഉണ്ടാവും കേട്ടോ. മീൻ കഴിഞ്ഞ് അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ നമുക്ക്. അപ്പോൾ മീനിവിടെ ആവുന്ന സമയം കൊണ്ട് നല്ല ഓട്ടാടെ ചുറ്റിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, രാവിലത്തേക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടല്ലേ നല്ല എത്തി കൊടുത്തപ്പോൾ കേട്ടോ. നമ്മുടെ കറി വെച്ച ഫിഷ് ഉണ്ടല്ലോ അതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് എടുത്തിട്ട് വേവാൻ. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അതിനുവേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ചൂടായിട്ട് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ചൂടായി എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്തെടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓട്ടോറിന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ഒന്ന് കുത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ളൊക്കെ റെഡിയായിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ കേട്ടോ. അപ്പോൾ ആ കുത്തപ്പാറ കുത്തിയിട്ട് നമുക്ക് നല്ല ഉള്ളി നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു ഇല്ലി മല്ലിച്ചപ്പൂവും ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം പൊട്ടിച്ചതിന് ശേഷം ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. അങ്ങനെ കറി വറവിട്ടെടുക്കുന്ന സമയത്ത് ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ കറി വാട്ടി വെക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങനെ കറി വയ്ക്കുന്നത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കറി ഇവിടെ റെഡിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ തീരെ കാടില്ല, നമുക്ക് നല്ല കടലാണ് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മൾ ഫിഷിൻ്റെ ഒരു സെയിം നല്ലതുപോലെ ഒന്ന് എന്ത് വന്നിട്ടുണ്ടെന്നുണ്ട് നമുക്കിത് വെള്ളം ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. നല്ല അടിപൊളിയായിട്ടൊന്ന് ഫിഷ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ മീൻ പൊരിച്ചെടുക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുമ്പോൾ അത് അടിയിൽ പിടിക്കില്ല. നമ്മൾ ചട്ടിയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ മീൻ നല്ലതുപോലെ പൊടിഞ്ഞും പോകുന്നുണ്ട് കേട്ടോ. ചൂടായ ടൈമിൽ തന്നെ നല്ലതുപോലെ കൊടുമ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡിൽ നിന്ന് വേവിച്ചെടുക്കട്ടോ. ഇതൊരു ഭാഗം മുരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചിട്ടതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചത് കേട്ടോ. വെളുത്തുള്ളി നന്നായി ചതച്ചതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ സ്മെല്ലും ശരിക്കും നമ്മൾ ഫിഷിലോട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ഫിഷ് കറിയും ഫിഷ് പൊരിച്ചത് കേട്ടോ. അപ്പോൾ മക്ക വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിന് വോയിസ് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നിട്ടോ. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല കലപ്പിലെ സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വോയിസ് ഒക്കെ പറഞ്ഞിരുന്നു. കറക്റ്റ് വോയിസ് എനിക്കിതിൽ ആഡ് ചെയ്യാൻ കഴിയില്ല. കാരണം നല്ല കലപ്പിലെ സൗണ്ടായിരുന്നു മക്കൾ രാവിലത്തെ തിന്നിട്ട് വരുമ്പോൾ കൂടായിട്ട്. അപ്പോൾ ഇക്ക പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണെന്നാണ് ഇക്ക പറയുന്നത്. കാരണം അവർക്കൊക്കെ ഇക്കക്കയിലും മക്കക്കയിലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ മീനുകൾ. നാടൻ ഫിഷ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഉണ്ടാക്കുന്നല്ലാതെ ഞാൻ കഴിക്കൂല കേട്ടോ ഇതുപോലത്തെ മീനുകളൊന്നും. എങ്ങനെയുണ്ട് പൊരിച്ച്? ടോപ്പാ? അപ്പം ഇതാ കേട്ടോ നമ്മളെ സ്പെഷ്യൽ മീൻകറി ഓട്ടാടി. കാൻ്റെ കൂടുതൽ മുന്നേയും സനു ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സനോ മീന്? പൊളിയാ? മുന്നേ എങ്ങനെയുണ്ട് മീന്? സൂപ്പറാ? അത് ഇഷ്ടമായോ ഈ മീൻ? നിങ്ങൾ ആരും കണ്ടില്ലല്ലോ, ഒരാരും കണ്ടില്ല. മീന് ഇന്നലെ ഇപ്പച്ചി കൊണ്ടുവന്നത് രാത്രി.
വലിയ മീനേനി. അപ്പം അതിൻ്റെ വീടിൻ്റെ കയ്യിൽ മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കണ്ടത്. അപ്പം അതിൻ്റെ പറയാൻ വേണ്ടിയിട്ട് അതൊന്നും കൂടി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.